Hello everybody, welcome back. This is IRS Group and my name is Milen. Thank you very much for watching all the videos on OET that we have been uploading recently and commenting. അടുത്തിടെയായിട്ട് ഒത്തിരി റിക്വസ്റ്റുകൾ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അതിനെ ബേസ് ചെയ്ത് തന്നെയാണ് ഇന്നത്തെ ലെസണും. അപ്പോൾ IRS ഗ്രൂപ്പിൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് നൗ ആൻഡ് ഓൾസോ റിമെമ്പർ ടു ക്ലിക്ക് ഓൺ ദ ബെൽ ഐക്കൺ ഫോർ നോട്ടിഫിക്കേഷൻസ്. കാരണം ഫ്രീക്വൻ്റ് ആയിട്ട് ഇപ്പോൾ OETയുടെ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ഡോണ്ട് മിസ് ഔട്ട് ഓൺ ദോസ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് OET റൈറ്റിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇറ്റ്സ് അബൌട്ട് ദ യൂസ് ഓഫ് കണക്റ്റേഴ്സ്. നൗ ഒത്തിരി ആളുകൾ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് കണക്റ്റേഴ്സ് അപ്രോപ്രിയേറ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത്, ഏതൊക്കെ കണക്റ്റേഴ്സാണ് അലൗഡ്, ഏതൊക്കെയാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്നൊക്കെ. സോ ലെറ്റ്സ് ലുക്ക് അറ്റ് ഓൾ ദോസ് തിങ്സ്. ബട്ട് ബിഫോർ ദാറ്റ് I want to give you some top tips that I feel will help you in using your connectors. അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിനു മുമ്പ് ജനറലായിട്ട് നമുക്ക് കണക്റ്റേഴ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കാം. കണക്റ്റേഴ്സ് എന്താണ് ചെയ്യുന്നത്? കണക്റ്റേഴ്സ് ആർ എ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് വിച്ച് ആർ യൂസ് ടു കമ്പൈൻ. അതായത് അഡീഷന് അല്ലെങ്കിൽ എംഫസൈസ് ചെയ്യാൻ, കോൺട്രാസ്റ്റ് ചെയ്യാൻ, ടൈം ലൈൻ കാണിക്കാൻ, chronology കാണിക്കാൻ, ഇതിനൊക്കെ യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണ് കണക്റ്റേഴ്സ്. സോ യു ഹാവ് എ ഹോൾ ലോട്ട് ഓഫ് കണക്റ്റേഴ്സ് ദാറ്റ് വി ക്യാൻ യൂസ് ആൻഡ് സം ഓഫ് ദം മേ നോട്ട് ബി സ്യൂട്ടബിൾ ഫോർ OET. പ്രത്യേകിച്ച് അക്കാഡമിക് ആയിട്ടുള്ള കണക്റ്റേഴ്സ് ഉപയോഗിക്കാതിരിക്കുക. ഫോർ എക്സാമ്പിൾ OET തന്നെ സജസ്റ്റ് ചെയ്യുന്ന ഉപയോഗിക്കരുതെന്ന് പറയുന്ന രണ്ട് അക്കാഡമിക് കണക്റ്റേഴ്സാണ് മോറോവർ ആൻഡ് ഫർദർമോർ. അതുപോലെ വളരെ ഇൻഫോർമൽ ആയിട്ടുള്ള കണക്റ്റേഴ്സ് അവോയ്ഡ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ബിസൈഡ്സ്, അപ്പാർട്ട് ഫ്രം ദാറ്റ്, അതൊക്കെ മൈറ്റ് ബി ഓക്കെ ഫോർ എ സ്പീക്കിംഗ് കോണ്ടെക്സ്റ്റ് ബട്ട് പ്രോബ്ലി നോട്ട് ഫോർ OET's റൈറ്റിംഗ് ടാസ്ക്. So let's look at some examples of connectors and how it has been properly used. കാരണം ഒത്തിരി ലെറ്റേഴ്സിൽ കാണുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് പൊതുവേ പ്രത്യേകിച്ച് കേരളത്തിലെ കാൻഡിഡേറ്റ്സിൻ്റെ ഇടയിൽ കണക്റ്റേഴ്സിൻ്റെ ഓവർ യൂസ് ഉണ്ട്. സോ ഇറ്റ്സ് ബെറ്റർ നോട്ട് ടു ഓവർ യൂസ് കണക്റ്റേഴ്സ്. ഇപ്പോൾ റാൻഡമായിട്ട് ഉള്ള കുറച്ച് കാൻഡിഡേറ്റ് റെസ്പോൺസസ് നോക്കിയപ്പോൾ ഞാൻ കണ്ടൊരു കാര്യം, കണക്റ്റേഴ്സിൻ്റെ ഫ്രീക്വൻസി വളരെ കൂടുതലാണ്. ഒരു ലെറ്ററിൽ പെർഹാപ്സ് 4 or 5 കണക്റ്റേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ കണക്റ്റേഴ്സ് എല്ലാം അവിടെ അപ്രോപ്രിയേറ്റ്ലി ആണോ യൂസ് ചെയ്തിരിക്കുന്നത് എന്നാണ് വലിയൊരു ക്വസ്റ്റ്യൻ. So before delving into it, I've got some examples for you. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് റാൻഡമായിട്ട് കുറച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കണക്റ്റേഴ്സും അത് ഉപയോഗിച്ചുള്ള കുറച്ച് എക്സാമ്പിൾസുമാണ്. ലെറ്റ്സ് സ്റ്റാർട്ട് വിത്ത് അഡീഷൻ. ഇപ്പം ഒരു എക്സ്ട്രാ ഇൻഫർമേഷൻ കൂടി പറയണമെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം എന്നുള്ളത്. സോ നൗ ഹിയർസ് an example. Mrs. Dorothy has an appointment on 10/8/22 at the maternity outpatient clinic for an assessment of her and the baby's general health. In addition, she should attend the maternal and neonatal diet training that will be conducted online. അപ്പം മെറ്റേണിറ്റി ഔട്ട് പേഷ്യൻസിൽ ഒരു റിവ്യൂ വിസിറ്റ് ഉണ്ട്, അതിന് പോകണം. അത് കൂടാതെ ഓൺലൈനായിട്ടുള്ള മെറ്റേണൽ ആൻഡ് നിയോനേറ്റൽ ഡയറ്റ് ട്രെയിനിങ് കൂടി അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ആ എക്സ്ട്രാ ഇൻഫർമേഷൻ ഇത് രണ്ടും റിക്വയർഡ് ആണ്. അത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇൻ അഡീഷൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി അഡീഷൻ അല്ലാതെ ഒരു മറ്റൊരു ഓപ്ഷൻ പറയുകയാണെങ്കിൽ അതിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഓൾട്ടർനേറ്റീവ്ലി ആണ്. Mr. Dale should visit the local GP once every 6 months to get his routine blood work done. Alternatively, he can use the flying doctor service to get the blood test done. അവിടെ മറ്റൊരു ഓപ്ഷനുണ്ട്. ജി പി ക്ലിനിക്കിൽ പോയിട്ട്, ജനറൽ പ്രാക്ടീസ് ക്ലിനിക്കിൽ പോയിട്ട് ബ്ലഡ് വർക്ക് ചെയ്യണം എവറി 6 months. ഇനി അത് പോസിബിൾ അല്ല എങ്കിൽ, പറ്റുന്നില്ലെങ്കിൽ പേഷ്യൻറ്റിന് ഫ്ലൈയിങ് ഡോക്ടർ സർവീസ് യൂസ് ചെയ്യാം. ഓസ്ട്രേലിയയിലൊക്കെ റൂറൽ ഔട്ട് ബാക്സിൽ ഹെൽത്ത് കെയർ ആക്സസിബിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു
വിസിറ്റാണ് ഫ്ലൈയിങ് ഡോക്ടർ സർവീസ്. അപ്പം ഒരു ഡോക്ടറും ഒരു ടീം ഓഫ് ഹെൽത്ത് പ്രൊഫഷണൽസും റൂറൽ ഔട്ട്ബാക്സിൽ എയർക്രാഫ്റ്റിൽ തന്നെ ചെറിയ എയർ സ്ട്രിപ്സ് കാണും, അവിടെ ചെന്ന് ഹെൽത്ത് കെയർ കൊടുക്കുന്ന സർവീസാണത്. ഓൾറൈറ്റ്. Now here's another one. Now this is something interesting. ഒരു contrastive feature ആണ്. Her doctor will also be involved in monitoring her adjustment to home life. Nevertheless, assistance from your community nurse is required to monitor her exercise and dietary habits, as well as the bruising of her catheter insertion site and any potential infection. So ഇവിടെ nevertheless യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഡോക്ടർ ഇൻവോൾവ് ആയിരിക്കും, പക്ഷെ അത് കൂടാതെ ഓർ യുനോ അതിനുപരി കമ്മ്യൂണിറ്റി നഴ്സിൻ്റെ വിസിറ്റും അത്യാവശ്യമാണ്. റൈറ്റ്. Okay, let's look at another one again. Here there's a strong contrast of however. Ms. Liz does not have any dietary restrictions and can now return to a normal diet. However, she has been advised to avoid spicy food or alcoholic beverages for a few months. അപ്പോൾ നോർമൽ ഡയറ്റിലോട്ട് വരാം, തിരിച്ചു വരാം, പക്ഷേ സ്പൈസി ഫുഡും ആൽക്കഹോളും അവോയ്ഡ് ചെയ്യണം കുറച്ച് മന്ത്സ്. ഹവേവറിൻ്റെ ഒരു സെൻറ്റൻസിൻ്റെ തുടക്കത്തിലുള്ള ഹവേവറാണ് കണ്ടത്. ഇനി ഹവേവർ ഒരു സെൻറ്റൻസിൻ്റെ ഇടയ്ക്ക് വരുമ്പോൾ എങ്ങനെ അത് മീനിങ് ഇച്ചിരൂടെ എൻഹാൻസ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഇതൊരു റെയർ ഫീച്ചറാണ്, പക്ഷേ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു നല്ല രീതിയാണ്. നീറ്റാസ് വൈറ്റൽ സൈൻസ് were normal. Her BMI, however, was higher at 30, indicating moderate obesity. അപ്പം വൈറ്റൽസ് എല്ലാം നോർമലാണ്, BMI പക്ഷേ ഹയർ ലെവലിലാണ്, മോഡറേറ്റ് ഒബീസിറ്റിയാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. Right. So the next one is something which is very commonly used by candidates, although Krish has been experiencing worsening osteoarthritis since 2021. Although he took Panadol Osteo for a few months, he discontinued the medication as he found it to be ineffective. അപ്പം 21 തൊട്ട് OA ഉണ്ടെങ്കിൽ ഈ മെഡിക്കേഷൻ എടുത്തെങ്കിലും അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. ഇനി ഒരു ടൈം സീക്വൻസിൻ്റെ കണക്ടറാണ്. ഫൈനലി, Jaden requires diversional therapy to reduce his grief following his father's death. Please arrange a grief counseling until he is able to cope with the reality. Finally, he needs visits from friends or family to reduce the risk of isolation. അപ്പം കുറച്ച് കാര്യം പറഞ്ഞു, പിന്നെ ഫൈനലായിട്ട് ലാസ്റ്റായിട്ട് ഈ ഒരു കാര്യം കൂടെ നോക്കണം. Right. I hope you have now got an idea on how to use some of these common connectors effectively. കാരണം ഞാൻ ആദ്യം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഓവർ യൂസ് ഓഫ് കണക്ടേഴ്സ് ഈസ് നോട്ട് ഗുഡ്. വളരെ മിനിമലായിട്ട് മാത്രം കണക്ടേഴ്സ് യൂസ് ചെയ്യുക. ഒരു കാര്യം കൺവേ ചെയ്യുമ്പോൾ ആ കണക്ടർ ആ മീനിങ്ങിന് കൂടുതൽ ക്ലാരിറ്റി വരുത്തുന്നുണ്ടെങ്കിൽ മാത്രമേ അത് യൂസ് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ ആ കണക്ടർ ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം പൊതുവേ ഉള്ളൊരു തോട്ട് എന്ന് പറയുന്നത് ഒത്തിരി കണക്ടേഴ്സ് യൂസ് ചെയ്താൽ നിങ്ങളുടെ സ്കോർസ് ഇമ്പ്രൂവ് ആവുമെന്ന്. ദാറ്റ് ഈസ് നോട്ട് ട്രൂ. കണക്ടേഴ്സ് വളരെ മോഡറേറ്റ് ആയിട്ട് മിതമായിട്ട് മാത്രം യൂസ് ചെയ്യാനുള്ളൊരു കാര്യമാണ്. അത് ഒരു സെൻറ്റൻസിൽ യൂസ് ചെയ്തിട്ട് അത് അവിടെ നിന്ന് റീപ്ലേസ് ചെയ്യുമ്പോൾ ആ സെൻറ്റൻസിനെ അല്ലെങ്കിൽ ആ സെൻറ്റൻസസിനെ അത് അഫക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ ബാധിക്കുന്നില്ലെങ്കിൽ ആ കണക്ടർ അവിടെ ആവശ്യമില്ല. സോ എക്സസീവ് യൂസ് ഓഫ് കണക്ടേഴ്സ് ക്യാൻ ആക്ച്വലി റെഡ്യൂസ് യുവർ സ്കോർ കൂട്ടുമല്ല കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആവശ്യമുള്ളപ്പോൾ മാത്രം എന്തെങ്കിലും കണക്ട് ചെയ്യണം, ലിങ്ക് ചെയ്യണം, കോൺട്രാസ്റ്റ് ചെയ്യണം, എംഫസൈസ് ചെയ്യണം, അല്ലെങ്കിൽ ടൈം സീക്വൻസ് കാണിക്കണം. ഇങ്ങനെയൊക്കെ ഉള്ള ആവശ്യങ്ങളിൽ മാത്രം യൂസ് ചെയ്യുക. യൂസ് ഇറ്റ് ഇൻ മോഡറേഷൻ. ഒത്തിരി കണക്ടേഴ്സ് യൂസ് ചെയ്ത് നിങ്ങളുടെ ലെറ്ററിൻ്റെ സ്കോർ റെഡ്യൂസ് ചെയ്യാതിരിക്കുക. ഇറ്റ്സ് നോട്ട് റിയലി ഹെൽപ്ഫുൾ. സോ ബി മോഡറേറ്റ് ഇൻ യുവർ യൂസ്, ബി പ്രിസൈസ്, and learn to use effectively. Thank you very much.